നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. കർക്കിടക മാസം രാമായണ മാസമാണ്. ഈ ഒരു മാസം കൊണ്ട് ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്ന 7 നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷപരമായിട്ടുള്ള നിങ്ങളുടെ പരിഹാരങ്ങൾക്ക് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നീതിച്ച് പൂജകൾ അർപ്പിക്കുന്ന ചൊവ്വ വെള്ളി ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പൂജകൾ പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്കും അതിനുള്ള അവസരം വന്നു ചേരും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻ്റ് ബോക്സിൽ കുറിക്കുക. തീർച്ചയായും അത് നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ മാറി നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുവാൻ കാരണമാകും. എല്ലാ രീതിയിലും കർക്കിടക മാസം ഈശ്വരാനുഗ്രഹം ഉണ്ടായി ജീവിതത്തിൽ ഉയർച്ച നേടുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് സർവ ഐശ്വര്യം വന്നു ചേരും. സമ്പത്ത് കുമിഞ്ഞുകൂടും. ധനപരമായി ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് നേട്ടങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഈശ്വര പ്രാർത്ഥനകൾ നടത്തുക. പ്രത്യേകിച്ച് രാമജപം നടത്തുന്നത് നല്ലതായിരിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ് ഈ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഭാഗ്യം ഏറെയാണ്. കർക്കിടക മാസത്തിൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രവും വളരെ വലിയ നിലയിൽ എത്തും. ആഗ്രഹങ്ങൾ സഫലമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പുണർധമാണ്. ഭാഗ്യമാണ്, മഹാഭാഗ്യത്തിൻ്റെ നാളുകളാണ് വരാനിരിക്കുന്നത്. ധനപരമായി നേട്ടമാണ്. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുവാൻ കഴിയും. വീട്, വാഹനം ഇവയൊക്കെ സ്വന്തമാക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന സമയമാണ്. പുണർധം നക്ഷത്ര ജാതകർക്ക് 2021 ജൂലൈക്ക് ശേഷം ഗവൺമെൻറ് ജോലി ലഭിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും പൊതുവേ നല്ല സമയം തന്നെയാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസം വളരെ ഏറെ അനുകൂലമായ സമയം വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ സ്വന്തമാക്കുവാൻ ഈ നക്ഷത്രത്തിനും കഴിയും. എല്ലാ രീതിയിലും നേട്ടമാണ് സംഭവിക്കുവാൻ പോകുന്നത്. അഞ്ചാമത്തെ നക്ഷത്രം അനിഴമാണ്. അനിഴ നക്ഷത്ര ജാതകർക്കും വളരെ ഏറെ ഉയർച്ചയുണ്ടാകും. ആഗ്രഹിക്കുന്നതൊക്കെ നേടുവാൻ ഈ നക്ഷത്രത്തിന് കഴിയും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. അവർ ആഗ്രഹിച്ച പോലെ അവർക്ക് വലിയ വലിയ ലോട്ടറികൾ ലഭിക്കുവാൻ സാധ്യതയേറെയാണ്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് വളരെ ഗുണപ്രദമായ സമയം തന്നെയായിരിക്കും. ആഗ്രഹിച്ചതൊക്കെ നേടുവാൻ തിരുവോണം നക്ഷത്ര ജാതകർക്കും കഴിയുന്ന സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ എന്തു തന്നെയായാലും തിരുവോണം നക്ഷത്ര ജാതകർ നിറവേറ്റും. അതിനുള്ള സമയമാണ്. തൊട്ടടുത്ത നക്ഷത്രം രേവതിയാണ്. മഹാഭാഗ്യത്തിൻ്റെ നാളുകളാണ്. പുതിയ രീതിയിൽ പുതിയ വസ്തുക്കൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. വീടിനോട് അടുത്തുള്ള വസ്തുവൊക്കെ ഇവർ വാങ്ങും. ഇവർ ആഗ്രഹിച്ച പോലെ ഇവർക്ക് ഉന്നതിയിൽ എത്തുവാൻ സാധിക്കുന്ന സമയമാണ് രേവതി നക്ഷത്ര ജാതകർക്ക്. സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ഉയർച്ചയുടെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. വീടില്ലാത്തവർക്ക് വീട് വയ്ക്കുവാനുള്ള യോഗവും വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.